ഞാൻ ഇന്ന് എറണാകുളത്തേക്ക് പോകാനുണ്ടോ. രാവിലെ തന്നെ എണീറ്റിട്ട് മേക്കപ്പ് ചെയ്യാണ്. 3 മണി ആയിട്ടുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇന്ന് മോർണിംഗ് പോയിട്ട് ഈവനിങ് റിട്ടേൺ ആവുന്ന ഒരു രീതിയിലാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ പോക്ക്. അപ്പോൾ ഞാൻ കുറച്ച് മേക്കപ്പൊക്കെ ഒരു തട്ടിക്കൂട്ടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു കമ്മൽ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ സെറ്റായി ഇറങ്ങാൻ പോവാണ്. മോനൊന്ന് ഉമ്മച്ചി അവരുടെ കൂടെ കുറച്ച് കിടന്നിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ പോവുകയാണ്. റെയിൽവേ സ്റ്റേഷനിൽ പോകണം, കാലിക്കറ്റ് എത്തണം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ചായ കുടിച്ചു. പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു ട്രെയിൻ വരുന്നവരെ. അപ്പോൾ നമ്മൾ ട്രെയിനിൽ കയറി ഇനി പോവുകയാണ്. എറണാകുളത്ത് പോയിട്ട് ഇറങ്ങണം. ഇനി അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. ഇപ്പോൾ നമ്മൾ ട്രെയിൻ ഇറങ്ങിയിട്ടുണ്ട്. നല്ല തിരക്കായിരുന്നു ട്രെയിനിൽ, പക്ഷേ ടിക്കറ്റ് എടുത്തുകൊണ്ട് നല്ല ലാവിഷായിട്ട് പോരാൻ പറ്റി. പിന്നെ ഇറങ്ങി മെട്രോയിൽ കയറിയിട്ട് നമുക്കൊരു അരമണിക്കൂർ യാത്ര ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പോയിട്ട് കാണാം. ഇതാണ് എൻ്റെ ക്ലാസ്. എല്ലാവരും എത്തുന്നുണ്ടാവുള്ളൂ. അപ്പോൾ മേക്കപ്പിൻ്റെ സെക്ഷൻ ആട്ടോ ഇത്. സ്കിന്നും ഹെയർ